മന്മഹാദന മന്നിഷ്ടാരകമദ്ഭാഗ്യാമദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 18-ാം അധ്യായം ശ്ലോകം 35. നേരത്തെയുള്ള ശ്ലോകത്തില് ഹരികൃഷ്ണ കാണാലോ അല്ലെ? കാണാം. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ അവസാനമായിട്ട് വരാഹമൂർത്തിയായിട്ട് അവതരിച്ചതിനെ കുറിച്ചിട്ടും അവിടെ ഭൂമിദേവിയും മറ്റുള്ളവരും ഒക്കെ ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിച്ചിട്ട് പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതിനൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ? ആ പ്രാർത്ഥനകളാണ് ഭൂമിദേവിയും മറ്റുള്ളവരും കൂടി ചേർന്നിട്ട് വരാഹമൂർത്തിയോട് പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥനയാണ് 35-ാമത്തെ ശ്ലോകം. ഭൂമിദേവിയെ ഹിരണ്യാശൻ ഭൂമിദേവിയെ അപഹരിച്ചു കൊണ്ടുപോയി സമുദ്രത്തിനടിയിൽ ഒളിപ്പിച്ചപ്പോൾ ഭഗവാൻ ഇങ്ങനെ ഒരു രൂപമെടുക്കിണ്ടായി അല്ലെ? വരാഹമൂർത്തിയായിട്ട്. ആ വരാഹമൂർത്തിയുടെ തേറ്റമേലെ ഭൂമിദേവിയെ എടുത്തുയർത്തുകയുണ്ടായി. അപ്പൊ ആ ഭൂമിദേവി പ്രാർത്ഥനകൾ അർപ്പിക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാദ്വാര അഭയവായ മഹാപുരുഷായ നമഃ. കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാദ്വാര അഭയവായ മഹാപുരുഷായ നമഃ. കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാദ്വാര അവയവായ മഹാപുരുഷായ നമഃ. കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാദ്വാര. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാദ്വാര അവയവായ മഹാപുരുഷായ നമഃ. കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. അവയവായ മഹാപുരുഷായ ത്രിയുഗായ നമസ്തേ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാദ്വാര. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാദ്വാര അവയവായ മഹാപുരുഷായ നമഃ. കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ.
അവയവായ മഹാപുരുഷായ നമഃ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വളരെ ചൊല്ലിക്കോളൂ. അത് ഒന്നാമത്തെ ലൈനിലെയും ഒരു വേർഡായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് ഞാൻ അവിടെ കട്ട് ചെയ്തത്. മഹാദ്വര ഒരു വേർഡും അവയവായ ഒരു വേർഡുമാണ്. അപ്പോൾ ചൊല്ലുന്നുണ്ടെങ്കിൽ മഹാദ്വര അവയവായ ചൊല്ലുക, അല്ലെങ്കിൽ ഒരുമിച്ച് തന്നെ മഹാദ്വര അവയവായ എന്ന് രണ്ട്. അത് നീളമുള്ള ലൈനാവുന്നത് കൊണ്ട് ഞാനിവിടെ മഹാദ്വര ഒരു വേർഡാണ്, അതുപോലെ തന്നെ അവയവായ വേറൊരു വേർഡ്, രണ്ടും ഒരുമിച്ച് വരുമ്പോൾ മഹാദ്വരാവയവായ എന്ന് വരുന്നുണ്ട്. അപ്പൊ അത് നോക്കിയിട്ട് ചൊല്ലാം നിങ്ങളുടെ. ഓക്കെ, വത്സല ഷാജി മാതാജി ചൊല്ലിക്കൊടുക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാധ്വര അവയവായ മഹാപുരുഷായ നമ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊടുക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാദ്വരാവയവായ മഹാപുരുഷായ നമഃ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞകൃതവേ മഹാദ്വര അവയവായ മഹാപുരുഷായ നമ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊടുക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാദ്വര അവയവായ മഹാപുരുഷായ നമഃ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി ശ്യാമദേവിദാസ് മാതാജി ചൊല്ലിക്കൊടുക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാദ്വരാവയവായ മഹാപുരുഷായ നമ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രമണി മാതാജി ചൊല്ലിക്കൊടുക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാദ്വര അവയവായ മഹാപുരുഷായ നമഃ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശരിദേവദാസ് മാതാജി സോറി ശാരദ നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി അതായത് പോണ്ടേണ്ട് ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞകൃതവേ മഹാധര അവയവായ മഹാപുരുഷായ നമ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതാജി കുട്ടികളോടൊക്കെ പറഞ്ഞാൽ മതി, അവര് മാറ്റിത്തരും. ഫോണിന്റെ പേരാ വരുന്നത്, അതുകൊണ്ടാണ് ചെറിയൊരു ഡൗട്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാധ്വര അവയവായ മഹാപുരുഷായ നമ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. മനസ്സിലായ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാധര അവയവായ മഹാപുരുഷായ നമ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ ശിവഭാസന ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞകൃതവേ മഹാദ്വരവയവായ മഹാപുരുഷായ നമഃ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാദ്വാര അവയവായ മഹാപുരുഷായ നമഃ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഭാരതീയമാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞകൃതവേ മഹാദ്വര അവയവായ മഹാപുരുഷായ നമഃ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാദ്വരാവയവായ മഹാപുരുഷായ നമഃ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധുസിക മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാദ്വര അവയവായ മഹാപുരുഷായ നമഃ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാദ്വരാം അവയവായ മഹാപുരുഷായ നമ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാ വിജയമ്മ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞകൃതവേ മഹാദ്വരാവയവായ മഹാപുരുഷായ നമഃ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലാമപാലൻ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞകൃതവേ മഹാദ്വര അവയവായ മഹാപുരുഷായ നമഃ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാദ്വര അവയവായ മഹാപുരുഷായ നമഃ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉഷാ നായർ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാധ്വരാവയവായ മഹാപുരുഷായ നമ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭാ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാദ്വരാവ അവയവായ മഹാപുരുഷായ നമ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിദ്യാചാര്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാദ്വര അവയവായ മഹാപുരുഷായ നമ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാധ്വര അവയവായ മഹാപുരുഷായ നമ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ. ചിത്രജി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാധ്വര അവയവായ മഹാപുരുഷായ നമ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാദ്വരാവയവായ മഹാപുരുഷായ നമഃ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. അപ്പൊ ഗീതാസ് മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാധ്വരാവയവായ മഹാപുരുഷായ നമ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. മറ്റുള്ളവർക്ക് ഉണ്ടെങ്കിൽ ഇനി വീണ്ടും വരുന്ന ശ്ലോകങ്ങളൊക്കെ ശ്രമിക്കാം. വർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. അലയോ ഭഗവാനെ, അതികായനായ വ്യക്തി എന്ന നിലയിൽ അങ്ങേക്ക് ഞങ്ങളുടെ ആദര പ്രണാമങ്ങൾ. മന്ത്രങ്ങൾ ഉരുവിടുന്നതിലൂടെ മാത്രം ഞങ്ങൾക്ക് അങ്ങയെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയും. അങ്ങ് യജ്ഞമാണ്, ആചാരവുമാണ്. അതുകൊണ്ട് യജ്ഞത്തിന്റെ ആചാരപരമായ എല്ലാ ചടങ്ങുകളും അങ്ങയുടെ അതീന്ദ്രിയ ശരീരത്തിന്റെ ഭാഗവും അങ്ങ് എല്ലാ യജ്ഞങ്ങളുടെയും ഏകഭോക്താവുമാണ്. അങ്ങയുടെ രൂപം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് അതീന്ദ്രിയ സത്വത്താലാണ്. കലിയുഗത്തിലെ അങ്ങയുടെ അവതാരം ഗോപ്യവും അങ്ങ് എപ്പോഴും 3 ജോഡി ഐശ്വര്യങ്ങളുടെ ഉടമയുമായതിനാൽ അങ്ങ് ത്രിയുഗം എന്നറിയപ്പെടുന്നു. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. പുരാണങ്ങളിലും മഹാഭാരതത്തിലും ശ്രീമദ് ഭാഗവത്തിലും ഉപനിഷത്തുകളിലും സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ ഈ കലിയുഗത്തിലെ അവതാരം ശ്രീ ചൈതന്യ മഹാപ്രഭുവാണ്. അദ്ദേഹത്തിന്റെ ആവിർഭാവത്തിന്റെ രത്നചുരുക്കം ചൈതന്യ ചരിതാമൃതത്തിൽ മധ്യലീലയിൽ 699 താഴെ പറഞ്ഞിട്ടുള്ളതുപോലെ കൊടുത്തിരിക്കുന്നു. കലിയുഗേ ലീലാവതാര നകരെ ഭഗവാൻ അതേവ ത്രിയുഗകരി കഹിതരനാമ. കലിയുടെ ഈ യുഗത്തിൽ പരമദിവ്യത്വ പുരുഷൻ ഭഗവാൻ ലീലാവതാരമായി ലീലകൾ പ്രകടിപ്പിക്കാനുള്ള ഒരു അവതാരമായി പ്രത്യക്ഷപ്പെട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം ത്രിയുഗം എന്നറിയപ്പെടുന്നു. മറ്റ് അവതാരങ്ങളെ പോലെ അല്ലാതെ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ ഒരു ഭക്തനായി അവതരിച്ചു. അതിനാൽ അദ്ദേഹം ഗോപ്യ അവതാരം അഥവാ ചന്നാവതാരം എന്ന് വിളിക്കപ്പെടുന്നു. പ്രഭുപാദ് 36-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യ സ്വരൂപം കവയോ വിപശ്യതോ ഗുണേഷു ദാരുശിവജാതവേദസം. മദ്നന്തി മദ്നാ മനസാദ് ദൃശവോ ഗുണം ഹൃയാർത്തൈർനമ ഈരിതാത്മനേ. യസ്യ സ്വരൂപം കവയോ വിപശ്യതോ ഗുണേഷു ദാരുശിവജാതവേദസം. മദ്നന്തി മദ്നാ മനസാദ് ദൃശവോ ഗുണം ഹൃയാർത്തൈർനമ ഈരിതാത്മനേ. വർത്തനം ഭാവാർത്ഥം പ്രഭുപാദ്. മഹാസന്യാസിമാർക്കും മുനിമാർക്കും ഒരു വിറകു കമ്പിൽ നിദ്ര കൊള്ളുന്ന അഗ്നിയെ ജാലവിദ്യയാൽ പുറത്തു കൊണ്ടുവരാനുള്ള വൈദഗ്ധ്യമുണ്ട്. അതേപോലെ അല്ലയോ ഭഗവാനെ, നിരപേക്ഷ സത്യത്തെ മനസ്സിലാക്കുന്നതിൽ വിദഗ്ധരായവർ എല്ലാത്തിലും
അങ്ങയെ ദർശിക്കുവാൻ ശ്രമിക്കുന്നു. അവരുടെ തന്നെ ശരീരങ്ങളിൽ പോലും എന്നിട്ടും അങ്ങ് ഗോപ്യനായി തുടരും. ശാരീരികമോ മാനസികമോ ആയ പരോക്ഷ പ്രക്രിയകളാൽ അങ്ങയെ മനസ്സിലാക്കാൻ കഴിയില്ല. അങ്ങ് സ്വയം സൃഷ്ടിക്കപ്പെട്ടവനാകിയാൽ ഒരു വ്യക്തി പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയെ തേടുന്നതിൽ മുഴുകിയിരിക്കുന്നത് കണ്ടാൽ മാത്രമേ അങ്ങ് അവനെ സ്വയം വെളിപ്പെടുത്തുകയുള്ളൂ. ആകയാൽ അങ്ങേക്ക് ഞാൻ എൻ്റെ ആദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഭാവാർത്ഥ മെസ്സി ഭക്തിവേദാന്ത സാംസ്കൃത ക്രിയാർത്ഥഹി എന്ന വാക്കിന്റെ അർത്ഥം ദേവന്മാരെ പ്രീതിപ്പെടുത്തുവാൻ ആചാരപരമായ ചടങ്ങുകൾ അനുഷ്ഠിക്കുന്നതിലൂടെ എന്നാണ്. വിവശിത എന്ന വാക്ക് തൈത്തിരീയോപനിഷത്തിൽ താഴെ കൊടുത്തിട്ടുള്ളത് പോലെ വിശദീകരിച്ചിരുന്നു. സത്യജ്ഞാനം അനന്തം ബ്രഹ്മയോ വേദനിഹിതം ഗുഹായം പരമേ വ്യോമൻ സോ അശ്നുദേ സർവാൻ കാമാൻ സഹ ബ്രഹ്മണ വിപശ്യതേതി. ഭഗവത്ഗീത 7:19 കൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത് പോലെ ബഹുനാം ജന്മനാമന്തേ നാനവാൻമാൻ പ്രപദ്യതേ. അനേകം ജന്മമരണങ്ങൾക്കൊടുവിൽ യഥാർത്ഥ ജ്ഞാനിയാകുന്നവൻ എന്നെ ശരണം പ്രാപിക്കുന്നു. ഒരുവനെ ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കുവാനും ഭഗവാനെ യഥാർത്ഥത്തിൽ എല്ലായിടത്തും ദർശിക്കുവാനും സാധിക്കുമ്പോൾ അവന്റെ ജ്ഞാനം പരിപൂർണമാകും. ജാതവേദ എന്ന വാക്കിന്റെ അർത്ഥം വിറക് ഉരസി അഗ്നി ഉൽപ്പാദിപ്പിക്കുക എന്നാണ്. വൈദിക കാലത്ത് ജ്ഞാനികളായ മുനിമാർക്ക് വിറകിൽ നിന്നും അഗ്നി ഉൽപ്പാദിപ്പിക്കുവാൻ കഴിഞ്ഞിരുന്നു. നാം ഭക്ഷിക്കുന്നതെന്തും ദഹിപ്പിക്കുകയും വിശപ്പുണ്ടാക്കുകയും ചെയ്യുന്ന ആമാശയത്തിലെ അഗ്നി എന്നും ജാതവേദ എന്ന വാക്കിന് അർത്ഥധ്വനിയും. ഗൂഢ എന്ന വാക്ക് ശ്വേതാശ്വേതര ഉപനിഷത്ത് വിശകലനം ചെയ്തിരുന്നു. ഏകോ ദേവ സർവഭൂതേഷു ഗൂഢ. വൈദിക മന്ത്രങ്ങളുടെ ജപത്തിലൂടെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ മനസ്സിലാക്കാം. സർവവ്യാപി സർവഭൂതാന്തർ ആത്മഹ. അദ്ദേഹം സർവവ്യാപിയും എല്ലാ ജീവസത്തകളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നവനുമാണ്. കർമ്മ അധ്യക്ഷ സർവഭൂതാദിവാസ. ജീവസത്തുകളുടെ എല്ലാ പ്രവൃത്തികൾക്കും അദ്ദേഹം സാക്ഷിയാകുന്നു. സാക്ഷി ചേത കേവലോ നിർഗുണശ്ച. പരമോന്നതനായ ഭഗവാൻ സാക്ഷിയും അതുപോലെ തന്നെ ജീവശക്തിയുമാണ്. എന്നിട്ടും അദ്ദേഹം എല്ലാ ഭൗതിക ഗുണങ്ങൾക്കും അതീന്ദ്രിയനുമാണ്. 37ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രവ്യക്രിയാ ഹേത്വയനേശ കർത്തൃഭിർ മയാ ഗുണൈർവസ്തു നിരീക്ഷതാത്മനി അന്വേഷയാംഗാതിശയാത്മബുദ്ധിഭിർ നിരസ്തമായ ഹൃദയേ നമോ നമഃ. ദ്രവ്യക്രിയാ ഹേത്വയനേശ കർത്തൃഭിർ മയാ ഗുണൈർവസ്തു നിരീക്ഷിതാത്മനി അന്വേഷയാംഗാതിശയാത്മബുദ്ധിഭിർ നിരസ്തമായ ഹൃദയേ നമോ നമഃ. നേരത്തെ ചൊല്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചൊല്ലാൻ താല്പര്യമുണ്ട് കൈവർത്താം. ഉണ്ടെങ്കിൽ നമുക്ക് ചൊല്ലിക്കൊള്ളും. മതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദ്രവ്യക്രിയാ ഹേത്വയനേശ കർത്തൃഭിർ മായാ ഗുണൈർവസ്തു നിരീക്ഷിതാത്മനെ അന്വേഷയാംഗാതിശയാത്മബുദ്ധിഭിർ നിരസ്തമായ ഹൃദയേ നമോ നമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാവിത്രി ചൊല്ലിക്കൊള്ളും. മതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ.
ദ്രവ്യക്രിയാ ഹേത്വയനേശകർത്തൃഭേർമായ ഗുണിർവസ്തു നിരീക്ഷിതാത്മനി അന്വേഷയാംഗതിശയാത്മബുദ്ധിഭേർനിരസ്തമായ ഹൃദയേ നമോ നമ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ജയ. ഭൗതിക ആസ്വാദനത്തിലുള്ള ഉപാധികൾ ശബ്ദം, രൂപം, രുചി, സ്പർശം, ഗന്ധം, ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ, ഇന്ദ്രിയ പ്രവർത്തനങ്ങളുടെ നിയന്താക്കൾ അഥവാ ദേവന്മാർ, ശരീരം, ശാശ്വതമായ കാലം, നിത്യാഹങ്കാരം, ഇവയെല്ലാം അങ്ങയുടെ ഭൗതിക ശക്തിയുടെ സൃഷ്ടികളാണ്. പരിപൂർണമായ നിഗൂഢ യോഗ നിർവഹണത്തിലൂടെ ബുദ്ധി ഉറച്ചവർക്ക് ഇവയെല്ലാം അങ്ങയുടെ ബാഹ്യശക്തിയുടെ പ്രവർത്തന ഫലങ്ങളാണ് എന്ന് കാണാൻ കഴിയും. അവർക്ക് എല്ലാറ്റിന്റെയും പശ്ചാത്തലത്തിൽ പരമാത്മാവ് എന്ന നിലയിൽ അങ്ങയുടെ അതീന്ദ്രിയ രൂപവും ദർശിക്കുവാനാവും. ആകയാൽ അങ്ങേക്ക് ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ ആവർത്തിച്ച് അർപ്പിക്കുന്നു. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ഭൗതിക ആസ്വാദനത്തിലുള്ള ഉപാധികൾ, ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ, ഇന്ദ്രിയ സുഖത്തോടുള്ള ആസക്തി, ശരീരം, മിഥ്യാഹങ്കാരം മുതലായവ ഭഗവാന്റെ ബാഹ്യശക്തിയായ മായയാൽ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം പശ്ചാത്തലം ജീവാത്മാവാണ്. ജീവാത്മാവിനെ നയിക്കുന്നത് പരമാത്മാവ്. ജീവാത്മാവ് എല്ലാമല്ല, അവൻ പരമാത്മാവിനാൽ നയിക്കപ്പെടുന്നു. ഭഗവത്ഗീത 15:15 കൃഷ്ണൻ ഇത് സ്ഥിരീകരിക്കുന്നു. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത സ്മൃതി ജ്ഞാനമബോഹനം ച. ഞാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നു. സ്മൃതി വിസ്മൃതികളും ജ്ഞാനവും എന്നിൽ നിന്ന് വരുന്നു. ജീവസത്ത നിർദ്ദേശങ്ങൾക്ക് വേണ്ടി പരമാത്മാവിനെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക ജ്ഞാനത്തിൽ പുരോഗതി പ്രാപിച്ച ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ നിഗൂഢ യോഗത്തിൽ വൈവിധ്യമാർജിച്ച ഒരാൾക്ക്, നിഗൂഢ യമം, നിയമം, ആസനം മുതലായവ വൈദഗ്ധ്യമാർജിച്ച ഒരാൾക്ക് പരമാത്മാവ് എന്ന നിലയ്ക്കോ പരമദിവോത്തം കൃഷ്ണനായ ഭഗവാൻ എന്ന നിലയ്ക്കോ അതീന്ദ്രിയതയെ മനസ്സിലാക്കാൻ കഴിയും. പ്രകൃതിയുടെ എല്ലാ പ്രതിഭാസങ്ങളുടെയും മൂലകാരണം പരമോന്നതനായ ഭഗവാനാണ്. അതിനാൽ അദ്ദേഹത്തെ സർവകാരണമെന്ന് നിർവചിച്ചിരിക്കുന്നു. നമ്മുടെ ഭൗതിക നേത്രങ്ങൾക്ക് കാണാൻ കഴിയുന്ന എല്ലാറ്റിനും പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കും. ആ കാരണം എല്ലാ കാരണങ്ങളുടെയും കാരണമായ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ കഴിയുന്ന ഒരുവന് യഥാർത്ഥത്തിൽ കാണാൻ കഴിയും. കൃഷ്ണൻ സച്ചിദാനന്ദ വിഗ്രഹമാണ്. എല്ലാറ്റിന്റെയും പശ്ചാത്തലത്തിൽ അദ്ദേഹം സ്വയം ഭഗവത്ഗീത 9:10 സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ മയാദ്യശേണ പ്രകൃതി സൂയത്തെ സചരാചരം ഏതു നാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശത്തിന് കീഴിൽ പ്രവർത്തിക്കുന്നു. അത് സർവചരാചരങ്ങളെയും ഉൽപ്പാദിപ്പിക്കുകയും അതിന്റെ നിയമം അനുസരിച്ച് ഈ ഭൗതിക പ്രപഞ്ചം വീണ്ടും വീണ്ടും സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. 38ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ കരോതി വിശ്വസ്ഥിതി സംയമോദയം യസ്യേപ്സിതം നേപ്സിതമിഷിതുർഗുണൈഃ മായായതായോ പ്രമദേ തദാശ്രയം ഗ്രാവ്ണോ നമസ്തേ ഗുണകർമ്മസാക്ഷിണേ കരോതി വിശ്വസ്ഥിതി സംയമോദയം യസ്യേപ്സിതം നേപ്സിതമിഷിതുർഗുണൈഃ മായായതായോ പ്രമദേ തദാശ്രയം ഗ്രാവ്ണോ നമസ്തേ ഗുണകർമ്മസാക്ഷിണേ. ഉത്തരം ഭാവാർത്ഥന ഭക്തിവേദാന്ത സ്വാമി. അല്ലയോ ഭഗവാനെ, അവിടുന്ന് ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ഇച്ഛിക്കുന്നില്ല. പക്ഷെ ബദ്ധാത്മാവുകൾക്ക് വേണ്ടി അവിടുന്ന് സ്വന്തം സൃഷ്ടിശക്തിയാൽ ഈ കർമ്മങ്ങളൊക്കെയും അനുഷ്ഠിക്കുന്നു. ശരിക്കും ഒരു കാന്തിക കല്ലിന്റെ സ്വാധീന ശക്തിയാൽ ഇരുമ്പ് കഷ്ണം ചലിക്കുന്നത് പോലെ അങ്ങ് ഭൗതിക ശക്തിക്ക് മേൽ കടാക്ഷിക്കുമ്പോൾ ജഡപദാർത്ഥങ്ങൾ ചലിക്കുന്നു. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ജയ. ജീവസത്തകൾക്ക്
ക്ലേശങ്ങൾ അനുഭവിക്കുകയും ഗുരുക്കളിൽ അകപ്പെടുകയും ചെയ്യേണ്ടി വരുന്ന ഈ ഭൗതിക ലോകം പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാൻ എന്തിനു വേണ്ടിയാണ് സൃഷ്ടിച്ചതെന്ന് ചില സമയങ്ങളിൽ ചോദ്യങ്ങൾ ഉയരാറുണ്ട്. പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാൻ ജീവസത്തകൾക്ക് മേൽ ക്ലേശങ്ങൾ അടിച്ചേൽപ്പിക്കുവാൻ ഇച്ഛയോടെ സൃഷ്ടിച്ചതല്ല ഈ ഭൗതിക ലോകം എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ള ഉത്തരം. ബദ്ധാത്മാവുകൾ ഈ ഭൗതിക ലോകം ആസ്വദിക്കുവാൻ ആഗ്രഹിച്ചത് കൊണ്ട് മാത്രമാണ് പരമോന്നതനായ ഭഗവാൻ ഇത് സൃഷ്ടിച്ചത്. പ്രകൃതിയുടെ പ്രവർത്തനങ്ങൾ സ്വാഭാവികമായി നടക്കുന്നതല്ല. ഒരു കാന്തിക കല്ലിന്റെ സ്വാധീന ശക്തിയാൽ ഇരുമ്പ് കഷ്ണം അവിടേക്കും ഇവിടേക്കും ചലിക്കുന്നത് പോലെ ഭൗതിക ശക്തിക്കുമേൽ ഭഗവാൻ കടാക്ഷിക്കുന്നത് കൊണ്ട് മാത്രമാണ് അത് വിസ്മയകരങ്ങളായ രീതികളിൽ പ്രവർത്തിക്കുന്നത്. ഭൗതികവാദികളായ ശാസ്ത്രജ്ഞരും സാങ്കേതത്വ ശാസ്ത്രജ്ഞർ എന്ന് പറയപ്പെടുന്നവരും ഈശ്വര വിശ്വാസികൾ അല്ലാത്തതിനാൽ ഭൗതിക പ്രകൃതി ആരുടെയും മേൽനോട്ടമില്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്ന് അവർ കരുതുന്നു. പക്ഷേ സത്യമതല്ല. ഭൗതിക ലോകത്തിന്റെ സൃഷ്ടിയെ ചൈതന്യ ചരിതാമൃതത്തിൽ ആദിലീല 6:18-19 താഴെ കൊടുത്തിട്ടുള്ള പോലെ വിശകലനം ചെയ്തിരിക്കുന്നു. യത്യഭിസാഖ്യമാനേ പ്രധാന കാരണ ജഡഹൈദേകപുനഹേ ജഗത്സൃജന നിജ സൃഷ്ടിശക്തി പ്രഭു സഞ്ചാരേ പ്രധാനേ ഈശ്വരേര ശക്തി തപേ അയേതാ നിർമ്മാണേ. സമഗ്ര ഭൗതിക ശക്തിയാണ് ലൗകിക പ്രപഞ്ചത്തിന് കാരണമെന്ന് നിരീശ്വരായ സാങ്കേദാർശനികർ വിചാരിക്കുന്നു. പക്ഷേ അത് തെറ്റാണ്. ജഡപദാർത്ഥത്തിന് ചലനശക്തിയില്ല, അതുകൊണ്ട് അത് സ്വതന്ത്രമായി പ്രവർത്തിക്കുകയില്ല. ഭൗതിക ഘടകങ്ങളിൽ ഭഗവാൻ അദ്ദേഹത്തിന്റെ സ്വന്തം സൃഷ്ടിശക്തി നിറയ്ക്കുന്നു. അപ്പോൾ ഭഗവാന്റെ ശക്തിയാൽ പദാർത്ഥങ്ങൾ ചലിക്കുകയും പരസ്പര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യും. സമുദ്രത്തിലെ തിരമാലകൾ വായുവിനാൽ സൃഷ്ടിക്കപ്പെടുന്നു. വായു സൂക്ഷ്മാകാശത്തിൽ നിന്നും സൃഷ്ടിക്കപ്പെടുന്നു. സൂക്ഷ്മാകാശം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ വികാര വിശുദ്ധതയാൽ ഉത്പാദിപ്പിക്കപ്പെടുന്നു. സമഗ്ര ഭൗതിക ശക്തിക്കുമേൽ പരമോന്നതനായ ഭഗവാൻ കടാക്ഷിക്കുമ്പോൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ പരസ്പര പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. ആയതിനാൽ പ്രകൃതിയിൽ സംഭവിക്കുന്നതിന്റെ ഒക്കെയും പശ്ചാത്തലത്തിൽ വർത്തിക്കുന്നത് പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാനാണ്. ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ മയാധ്യക്ഷേണ പ്രകൃതി സൂയദേശ ചരാചരം. ചരിതാമൃതത്തിൽ ആദിലീലയിൽ 5:59 മുതൽ 61 വരെയുള്ള ശ്ലോകങ്ങൾ ഇത് കൂടുതൽ വിശദീകരിച്ചിരിക്കുന്നു. जगत्कारण है प्रकृति जड़ रूपा शक्ति संजारी तारे कृष्ण करे कृपा कृष्ण शक्ति प्रकृति है गुण कारण अग्नि शक्ति लौह ये चे करे जारण आदयेव कृष्ण मूला जगत कारण प्रकृति कारण ये चे अजगलस्तन. പ്രകൃതി അഥവാ ഭൗതിക പ്രകൃതി ശുഷ്കവും ജഡവുമാകിയാൽ അതിന് ഭൗതിക ലോകത്തിന്റെ കാരണമാകാനാവില്ല. ശുഷ്കവും ജഡവുമായ ഭൗതിക പ്രകൃതിയിൽ തന്റെ ശക്തി നിറച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ അവിടുത്തെ കാരുണ്യം പ്രകടിപ്പിക്കുന്നു. അപ്രകാരം ശ്രീകൃഷ്ണ ഭഗവാന്റെ ശക്തിയാൽ അഗ്നിയുടെ ഊർജത്താൽ ഇരുമ്പ് പഴുത്തു ചുവക്കുന്നത് പോലെ പ്രകൃതി സൃഷ്ടിയുടെ രണ്ടാമത്തെ കാരണമാകുന്നു. അതിനാൽ ശ്രീകൃഷ്ണ ഭഗവാനാണ് പ്രപഞ്ച സൃഷ്ടിയുടെ മൂലകാരണം. ഒരാടിന്റെ കഴുത്തിലെ പാൽ ചുരുത്താൻ കഴിവില്ലാത്ത മുലക്കണ്ണുകൾ പോലെയാണ് പ്രകൃതി. അപ്രകാരം പദാർത്ഥം സ്വതന്ത്രമായി ചലിക്കുന്നുവെന്ന ഭൗതിക ശാസ്ത്രജ്ഞരുടെയും തത്വചിന്തകരുടെയും വാദം അവരുടെ ഭാഗത്തു നിന്നുള്ള വലിയ തെറ്റാകുന്നു. ചില പ്രഭുപാദിക്ക് ഈ അദ്ദേഹത്തിലെ അവസാനത്തെ ശ്ലോകം 39.
ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രമത്യ ദൈത്യം പ്രതിവാരണം മൃതേ വ്യോമാം രസായ ജഗദാദിസൂകരഃ. കൃത്വാഗ്രദ്രംഷ്ടേ നിരഗാതുനന്ദനന്ദ നിരഗാതുധന്യുതഃ. ക്രീഡന്നിവേപ പ്രണദാസ്മി തം വിഭുമീതി. പ്രമത്യ ദൈത്യം പ്രതിവാരണം മൃതേ വ്യോമാം രസായ ജഗദാദിസൂകരഃ. കൃത്വാഗ്രദ്രംഷ്ടേ നിരഗാതുധന്യുതഃ. ക്രീഡന്നിവേപ പ്രണദാസ്മി തം വിഭുമിതി. പ്രമത്യ ദൈത്യം പ്രതിവാരണം മൃതേ വ്യോമാം രസായ ജഗദാദിസൂകരഃ. കൃത്വാഗ്രദ്രംഷ്ടേ നിരഗാതുധന്യുതഃ. ക്രീഡന്നിവേപ പ്രണദാസ്മി തം വിഭുമിതി. സൂകര അല്ലെ? കേശവധൃത സൂകര രൂപ. ജയ ജഗദീശ ഹരേ. ജയദേവ സുഗര വരാഹമൂർത്തിയെ കുറിച്ചിട്ടാണ്. എന്റെ ഭഗവാനെ, അവിടുന്ന് ഈ പ്രപഞ്ചത്തിലെ മൂലവരാഹമായി മഹാരാക്ഷസനായ ഹിരണ്യാക്ഷനുമായി യുദ്ധം ചെയ്ത് അവനെ വധിച്ചു. അനന്തരം അവിടുന്ന് ജലത്തിൽ ക്രീഡിക്കുന്ന ഒരാന, ഒരു താമരപ്പൂവ് പറിച്ചെടുക്കുന്ന ലാഘവത്തിൽ അവിടുത്തെ ദ്രംഷ്ടങ്ങളുടെ അഗ്രത്താൽ എന്നെ അഥവാ ഭൂമിദേവിയെ ഗർഭോദക സമുദ്രത്തിൽ നിന്ന് ഉയർത്തി ഞാൻ അങ്ങയെ ശിരസ് കുനിച്ച് നമിക്കുന്നു. ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 18-ാം അധ്യായം ജംബുദ്വീപവാസികൾ ഭഗവാന് സമർപ്പിച്ച പ്രാർത്ഥനകൾ എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം വങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദ മാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ നിധിനാമിനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമോ നമഃ. പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. തായ ഗൗരപ്രേമാനന്ദേ ഹരി ഹരേ കൃഷ്ണ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഭഗവാന്റെ കൂർമ്മ അവതാരത്തെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ? ഇതില് വരാഹ അവതാരത്തെ കുറിച്ചിട്ട് പറയുന്നു. ഭഗവാൻ വരാഹമൂർത്തിയായ വന്നിട്ടുള്ള അവതാരത്തെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ശ്ലോകത്തിൽ പറയുന്നത് അല്ലെ? ഓ, നേരത്തെ മത്സ്യാവതാരത്തെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ വരാഹമൂർത്തി 2 പ്രാവശ്യം അവതാരം എടുത്തതായിട്ട് പറയുന്നു. ഒരിക്കൽ ശുക്ലവർണ്ണത്തിൽ വെളുത്ത നിറത്തിലും പിന്നീട് രക്തവർണ്ണത്തിലും ചുവപ്പ് നിറത്തിലും എന്ന്. ആദ്യം ബ്രഹ്മാവിന്റെ മൂക്കിൽ നിന്നും ചെറിയൊരു രൂപമായിട്ട് വരികയും പിന്നീട് അത് വലുതായിട്ട് ഒരു ആനയോളം വലുപ്പം, ആനയെക്കാളും വലുപ്പത്തിലായിട്ട് തിരികുകയും ചെയ്തു. ഓ, ഹിരണ്യാക്ഷനെ ഭൂമിദേവിയെ എടുത്തു കൊണ്ടുപോയി ഇത്തലെ സമുദ്രത്തിനടിയിൽ ഒളിപ്പിക്കുകയുണ്ടായി. ഓ, ആ ഹിരണ്യാക്ഷനെ നേരത്തെയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ ഭാഗവത്തിൽ പഠിക്കുകയുണ്ട് അല്ലെ? ഹിരണ്യാക്ഷനെ
വധിക്കും, ഭൂമിദേവിയെ രക്ഷിക്കും. അപ്പോ ഹിരണ്യാക്ഷനെ വധിക്കുവാനായിട്ട് ആ ഭഗവാൻ കോപത്താൽ ആ രക്തവർണ്ണത്തിന് ചുവന്ന വർണ്ണത്താൽ ആ ഹിരണ്യാക്ഷനെ വധിക്കുകയുണ്ടായി. പിന്നെ ആ ഭൂമിദേവിയെ എടുത്തുയർത്തിയപ്പോൾ ശുക്ലവർണ്ണത്തിന് വെളുത്ത നിറത്തിലാണ് വരാഹമൂർത്തിയെ കാണുകയുണ്ടായത്. ആ രീതിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതിനെ കുറിച്ചിട്ട് 1:3:7 നമ്മൾ നേരത്തെ 1-ാം സ്കന്ധത്തിൽ ഇതിനെ കുറിച്ചിട്ടൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതില് പറയുന്നു, ദ്വിതീയം തു ഭവായസ്യ രസാതലഗതാം മഹീം ഉദ്ധരിഷ്യന്നുപാദത്തെ യജ്ഞേശാസൗകരം വപു. ദ്വിതീയം തു ഭവായസ്യ രസാതലഗതാം മഹീം ഉദ്ധരിഷ്യന്നുപാദത്തെ യജ്ഞേശാസൗകരം വപു. സർവയജ്ഞങ്ങളുടെയും പരമഭോക്താവായ ഭഗവാൻ വരാഹാവതാരം സ്വീകരിച്ച് ഭൂമിക്ഷേമാർത്ഥം ഭൂമിയെ പ്രപഞ്ചത്തിന്റെ അധോലോകത്തിൽ നിന്നും ഉയർത്തുകയുണ്ടായി. പരമദിവ്യോത്തമ പുരുഷന്റെ ഓരോ അവതാരവും നിർവഹിച്ച വിശേഷ കർമ്മവും വിശദീകരിക്കുന്ന സൂചനയാണിത്. സവിശേഷമായ കർമ്മമില്ലാത്ത യാതൊരു അവതാരവുമില്ല. ഭഗവത് ലീലകൾ സദാ അസാധാരണവും സർവാതിശയുമാകുന്നു. ഏതൊരു ജീവസത്തയ്ക്കും നിർവഹിക്കുവാൻ അസാധ്യമായവുമാണത്. അശുദ്ധ വിഷയങ്ങളുടെ അതിശക്ത തലങ്ങളിൽ നിന്നും പൃഥ്വിയെ വീണ്ടെടുക്കുവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അവതാരം എടുക്കേണ്ടി വന്നു. അശുദ്ധമായ സ്ഥലത്തു നിന്നും എന്തെങ്കിലും എടുക്കുവാൻ വരാഹത്തിന് കഴിയുന്നു. സർവശക്തനായ പരമദിവ്യോത്തമ പുരുഷൻ ഈ അത്ഭുതത്തെ അത്തരം അശുദ്ധ സ്ഥലത്ത് ഭൂമിയെ ഒളിപ്പിച്ച അസുരന്മാർക്ക് കാട്ടിക്കൊടുത്തു. പരമദിവ്യോത്തമ പുരുഷനെ അസാധ്യമായിട്ടൊന്നുമില്ല. വരാഹമായി അദ്ദേഹം ഭഗവാൻ അവതരിച്ചുവെങ്കിലും സദാ അതീന്ദ്രിയാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന അദ്ദേഹത്തെ ഭക്തർ ആരാധിക്കും. അപ്പോ അങ്ങനെ ചളിയിൽ ഒളിപ്പിച്ചപ്പോൾ ആ ചളിയിൽ നിന്നും ഭൂമിദേവി എടുത്തു കൊണ്ടുവരാനായിട്ട് ഭഗവാൻ ഇങ്ങനെ ഒരു അവതാരം എടുക്കിയിട്ടുണ്ട് അല്ലെ. ആ വൃന്ദാവനത്തിലൊക്കെ പോയിട്ടുള്ളവരൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ പന്നികളൊക്കെ അല്ലെ, മണ്ണൊക്കെ കുഴിച്ചു അല്ലെ, മൂക്കുകൊണ്ടൊക്കെ. അപ്പോ അങ്ങനെ ആ ഒരു ചളിയിൽ പൂണ്ടുപോയെടുക്കുന്ന ഭൂമിദേവി എടുക്കുവാനായിട്ട് ഇങ്ങനെ ഒരു അവതാരം എടുക്കുകയുണ്ടായിരുന്നു. ഭഗവാൻ ഓരോ പ്രത്യേക ദൗത്യങ്ങൾക്കായിട്ട് ഓരോ ജീവിയുടെ രൂപത്തിലും അവതാരം എടുക്കുന്നു. എന്നാൽ ഭഗവാന്റെ ആ അതീന്ദ്രിയ രൂപം തന്നെയാണ് അതൊരു സാധാരണ ജീവിയുടെ രൂപമല്ല അല്ലെ. നമ്മൾ നേരത്തെ മത്സ്യമായിട്ട് വന്നതിനെ കുറിച്ച് പറഞ്ഞു, കൂർമ്മമായതിനെ കുറിച്ച് ഒക്കെ ഓരോരോ അവതാര ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഓരോരോ ലീലകൾ ചെയ്യുവാൻ ഓരോരോ പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടിയിട്ട് വിവിധ രീതിയിലുള്ള അവതാരങ്ങൾ എടുക്കും. ആരാണിത്? കേശവധൃത സൂകര രൂപ ജയ ജഗദീശ്വരര്. ജയദേവ ഗോസ്വാമി പറഞ്ഞു, കേശവൻ തന്നെയാണ് സൂകരം വരാഹമൂർത്തിയായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പൊ കപിലദേവന്റെ അവതാരത്തെ കുറിച്ചിട്ടൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചതായിട്ട് ഇവിടെ ആ ശ്ലോകത്തിൽ പറഞ്ഞു. പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നില്ല എങ്കിലും പറയുന്നു 33-ാമത്തെ ശ്ലോകത്തിൽ, അല്ലയോ ഭഗവാനെ, അങ്ങയുടെ നാമം, രൂപം, ശാരീരിക സവിശേഷതകൾ എന്നിവ മറ്റു രൂപങ്ങൾക്ക് എത്ര രൂപങ്ങൾക്ക് അസ്തിത്വമുണ്ടെന്ന് ആരാലും തിട്ടപ്പെടുത്താനാവില്ല. എങ്കിലും മഹാപണ്ഡിതനായ കപിലദേവനായുള്ള അവതാരത്തിൽ 24 ഘടകങ്ങൾ ഉൾപ്പെടുന്നതാണ് ഭൗതിക സൃഷ്ടി എന്ന് അവിടുന്ന് തന്നെ വിശകലനം ചെയ്യുന്ന. അതിനാൽ ഒരുവന് വിഭിന്ന സത്യങ്ങൾ തിട്ടപ്പെടുത്തുവാൻ കഴിവ് നൽകുന്ന സാങ്കേതത്വശാസ്ത്ര താല്പര്യമുള്ള പക്ഷം അവനത് അങ്ങയിൽ നിന്ന് ശ്രമിക്കണം. ദൗർഭാഗ്യത്തിന് അഭക്തർ വിഭിന്ന ഘടകങ്ങൾ എണ്ണി അങ്ങയുടെ യഥാർത്ഥ രൂപത്തെക്കുറിച്ച് അജ്ഞരായി കഴിയുന്നു. ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അങ്ങ് കൈ അർപ്പിക്കുന്നു. സാങ്ക്യ
തത്വശാസ്ത്രം അല്ലെ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് കപിലദേവനായിട്ട് ഭഗവാനായിട്ട് അവതരിക്കും അല്ലെ ദേവഹുതിക്ക് അമ്മയായിട്ട് ദേവഹുതിക്ക് പറഞ്ഞു കൊടുക്കുക. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നേരത്തെ പഠിച്ചിട്ടുണ്ട്. അതിലും അവസാനം എന്താ പറയുന്നത് ഭക്തിയുത സേവനത്തെ കുറിച്ചിട്ടും അല്ലെ സത്സംഗത്തെ കുറിച്ചൊക്കെ അല്ലെ നമ്മൾ പഠിച്ചു 3:25 സദാം പ്രസംഗാൻ മമ വീര സംവിദോ ഭവന്തി ഹൃത്കർണ രസായന കഥ തജോഷണാദാശഭർഗവത്മനി ശ്രദ്ധാരതിർ ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള ശ്രവണത്തെ കുറിച്ച് ഭഗവാന്റെ സത്കഥകൾ കേൾക്കാൻ സത്സംഗങ്ങളിൽ പങ്കെടുക്കുവാനായിട്ട് കപില ഭഗവാൻ ദേവഹുതി മാതാവിനെ നിർദ്ദേശങ്ങൾ ഓക്കെ. അപ്പൊ ഇന്നലെ അവസാനമായിരുന്നു മുഖ്യ ശ്ലോകത്തിൽ പറഞ്ഞു ശുകദേവ ഗോസ്വാമി പറഞ്ഞു, പ്രിയ രാജാവേ, എല്ലാ യത്നാർപ്പണങ്ങളും സ്വീകരിക്കുന്ന പരമോന്നതനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ വരാഹ അവതാരത്തിൽ ജംബുദ്വീപിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ജീവിക്കുന്നു. അവിടെ ഉത്തരഗുരു എന്നറിയപ്പെടുന്ന ഭൂപ്രദേശത്ത് ഭൂമി മാതാവും മറ്റ് അധിവാസികളും അദ്ദേഹത്തെ വീഴ്ച വരാത്ത ഭക്തിയുത സേവനത്തോടെ താഴെ പറയുന്ന ഉപനിഷത്ത് മന്ത്രങ്ങൾ ആവർത്തിച്ച് ഉരുവിട്ട് ആരാധിക്കുന്നു. ചില സ്ഥലങ്ങളിലൊക്കെ വരാഹമൂർത്തി ആരാധിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്, വരാഹമൂർത്തിയുടെ ക്ഷേത്രങ്ങളൊക്കെ. അപ്പോ അവിടെ തിരുപ്പതിയിലൊക്കെ അവിടുന്ന് തിരുപ്പതി ക്ഷേത്രത്തിൽ നിന്നും കുറച്ച് ദൂരോട്ടായിട്ട് വരാഹമൂർത്തിയുടെ ഒരു ക്ഷേത്രം. ചില ഭക്തന്മാരൊക്കെ ആദ്യം പോയിട്ട് വരാഹമൂർത്തിയുടെ അനുഗ്രഹം വാങ്ങിച്ചിട്ടേ തിരുപ്പതി വെങ്കടേശനെ കാണാവൂ എന്ന് പറഞ്ഞ ഗോവിന്ദനെ കാണാവൂ എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് ആദ്യം ദർശനം എടുത്തിട്ടൊക്കെ വരുന്നതാണ് ചില കൂട്ടർ. അപ്പൊ അവിടെയും തിരുപ്പതിയിലും വരാഹമൂർത്തിയുടെ ചെറിയ മൂർത്തി അവിടെയും മറ്റുള്ള ചെറിയ ഉപക്ഷേത്രങ്ങളായിട്ട് അവിടെ ആരാധിക്കും. വരാഹമൂർത്തി സാക്ഷാൽ ഭഗവാൻ തന്നെ. ഏത് രൂപത്തിൽ ഭഗവാനെ അവതരിച്ചാലും അതൊക്കെ അതീന്ദ്രിയമായിട്ടുള്ള രൂപമാണ് അല്ലെ. വിഡ്ഢികളായിട്ടുള്ള ആൾക്കാർ മാത്രമേ അതിനെ ഒരു ജീവിയായിട്ട് അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിൽ തന്നെ പഠിച്ചു അവചാനന്തി മാമൂടാ മാനുഷ്യൻ ധർമാസ്. ഭഗവാൻ ഏത് രൂപത്തിലും അവതരിക്കും. ചിലപ്പോൾ ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുന്നു. അപ്പോൾ മുടന്മാരായിട്ടുള്ള വ്യക്തികളാണ് സാധാരണ മനുഷ്യനായിട്ട് കരുതുന്നത് അല്ലെ. ഭഗവാന്റെ ധാരാളം അവതാരങ്ങൾ, നമ്മൾ ദശാവതാരങ്ങളും ജയദേവ ഗോസ്വാമിക്ക് ഇഷ്ടപ്പെട്ട 10 അവതാരങ്ങളെ പറയുന്നു. എന്നാൽ നമ്മൾ ഭാഗവത്തിൽ അനേകം അവതാരങ്ങളെ കുറിച്ച് പറയുന്നു അല്ലെ. നമ്മൾ നേരത്തെ കപിലദേവന്റെ അവതാരം, ഋഷഭദേവന്റെ അവതാരം, ധാരാളം അവതാരങ്ങളെ കുറിച്ച് എന്താ പറയുന്നത്? ഭഗവാന്റെ അവതാരങ്ങൾ സമുദ്രത്തിലെ തിരമാലകൾ പോലെയാണ്, അതിന് അവസാനമില്ല. നേരത്തെ പാലാഴി മദന ലീലയിൽ പറഞ്ഞിട്ട് ഭഗവാൻ പൂർണ്ണമായിട്ടെടുത്തു. പിന്നീട് അജിത എന്നുള്ള ആ ഒരു 1000 കൈകളുള്ള രൂപത്തോടു കൂടി ഭഗവാൻ അവതരിക്കും. പിന്നീട് അമൃത കുമ്പ് എടുത്തിട്ട് ധന്വന്തരി മൂർത്തിയായിട്ട് വരികയുണ്ട് അല്ലെ. പിന്നീട് അമൃത് നൽകാനായിട്ട് മോഹിനി മൂർത്തിയായിട്ട് വരികയും. അപ്പോ അങ്ങനെ പല രീതിയിലും. അപ്പൊ ഇവിടെ ഭൂമിദേവി പിന്നീട് പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അല്ലയോ ഭഗവാനെ, അതികായനായ വ്യക്തി എന്ന നിലയിൽ അങ്ങേക്ക് ഞങ്ങളുടെ ആദരപ്രണാമങ്ങൾ. മന്ത്രങ്ങൾ ഉരുവിടുന്നതിലൂടെ മാത്രം ഞങ്ങൾക്ക് അങ്ങയെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയും. അങ്ങ് യജ്ഞമാണ്, ആചാരവുമാണ്. അതുകൊണ്ട് യജ്ഞത്തിന്റെ ആചാരപരമായ എല്ലാ ചടങ്ങുകളും അങ്ങയുടെ അതീന്ദ്രിയ ശരീരത്തിന്റെ ഭാഗവും അങ്ങ് എല്ലാ യജ്ഞങ്ങളുടെയും ഏകഭോക്താവുമാണ്. അങ്ങയുടെ രൂപം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് അതീന്ദ്രിയ സത്വത്താലാണ്. കലിയുഗത്തിലെ അങ്ങയുടെ അവതാരം ഗോപ്യവും അങ്ങ് എപ്പോഴും 3 ജോഡി ഐശ്വര്യങ്ങളുടെ ഉടമയും അതിനാൽ അങ്ങ് ത്രിയുഗം എന്നറിയപ്പെടുന്നു. പ്രഭാതന്റെ ഭാവാർത്ഥം പറയുന്നു, പുരാണങ്ങളിലും മഹാഭാരതത്തിനും ശ്രീമദ് ഭാഗവതനും ഉപനിഷത്തുകളും ഈ കലിയുഗത്തിലെ അവതാരം ശ്രീ ചൈതന്യ മഹാപ്രഭു. അദ്ദേഹത്തിന്റെ ആവിർഭാവത്തിന്റെ രത്ന ചുരുക്കം ചൈതന്യ ചരിതാമൃതത്തിൽ മധ്യലീലയിൽ കൊടുത്തു. കലിയുഗലീലാവതാര നകരെ ഭഗവാൻ അതയേവ ത്രിയുഗകരി കഹിതാരനാമ. കലിയുടെ യുഗത്തിൽ പരമദിവ്യ പുരുഷൻ ഭഗവാൻ ലീലാവതാരമായി ലീലകൾ പ്രകടിക്കുവാനുള്ള ഒരവതാരമായി പ്രത്യക്ഷപ്പെട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം ത്രിയുഗം എന്നറിയപ്പെടുന്നു. മറ്റവതാരങ്ങളെ പോലെ അല്ലാതെ
ഭഗവാൻ ശ്രീചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ ഒരു ഭക്തനായി അവതരിച്ചു. അതിനാൽ അദ്ദേഹം ഗോപ്യ അവതാരം, ജന്നാവതാരം. ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തെ കുറിച്ചിട്ട് അത് രഹസ്യമായിട്ടുള്ള അവതാരമാണ്. അതുകൊണ്ട് അതിനെ വിശദീകരിക്കുന്നില്ല, അല്ലെ? 4 യുഗങ്ങളാണ്. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അപ്പോ ത്രിയുഗം, 3 യുഗങ്ങളെ കുറിച്ചിട്ട് 3 യുഗങ്ങളിലും അവതരിച്ചതിനെ കുറിച്ചിട്ടാണ് കൂടുതൽ വിശദമായി. എന്നാൽ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തെ കുറിച്ചിട്ട് എവിടെയും പറഞ്ഞിട്ടില്ല എന്നല്ല. ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരം ഗുപ്ത അവതാരം, രഹസ്യമായിട്ടുള്ള അവതാരമാണ്. ഭഗവാൻ ആരൊക്കെ അത് മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ അവർക്ക് മാത്രമേ അത് വെളിപ്പെടുത്തിയിട്ടുള്ളൂ. അതിനെ കുറിച്ചിട്ട് ധാരാളം ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. നമ്മൾ നേരത്തെ അതൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെ? അനേകം ശാസ്ത്രങ്ങളിൽ ഈ ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് പറയുന്നു. എന്റെ ഫോണിൽ ഉണ്ടായിരുന്നു അത്. ഇപ്പോ സ്കന്ദപുരാണം, ഗരുഡപുരാണം, ശിവപുരാണം, അങ്ങനെ ധാരാളം പുരാണങ്ങളിലൊക്കെ ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് പറയും. അതുപോലെ വിഷ്ണു സഹസ്രനാമം, അല്ലെ? ധാരാളം. അതുപോലെ തന്നെ ശ്രീമദ് ഭാഗവത്തില്, അല്ലെ, 11:5-32 നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി. കൃഷ്ണവർണം ദിശാകൃഷ്ണം സാങ്കോപാംഗാർഷിതം യജ്ഞേ സങ്കീർത്തനൈ പ്രായേ ചന്ദിഹി സുമേധസായ. കൃഷ്ണൻ തന്നെയാണ്, എന്നാലേ അകൃഷ്ണവർ, കൃഷ്ണന്റെ കളറല്ല, ഗൗരവർണ്ണത്തിൽ സ്വർണ്ണ നിറത്താലാണ് ഭഗവാൻ അവതരിച്ചിട്ടുള്ളത്. നമ്മുടെ ചെറിയ ചെറിയ ബുക്സിലൊക്കെ അതിന്റെ പുറകുവശത്തെ പേജുകൾ, അവസാന പേജുകളിലുണ്ട്. അതിലൊക്കെ ഒരു 10-12ഓളം ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. അതെല്ലാം 100ഓളം ശാസ്ത്രങ്ങളിൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരങ്ങളെ കുറിച്ചിട്ട് വിവരിച്ചിട്ടുണ്ട്. ഇപ്പോ ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്, അല്ലെ? ഇപ്പൊ ഇവിടെ വരാഹമൂർത്തിയെ കുറിച്ച് പറഞ്ഞു. വരാഹമൂർത്തി ആയിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു ഒരിക്കലും വരാഹമൂർത്തിയായിട്ട് മാറുകയുണ്ട്. മായാപൂരിലെ അവിടെ ചൈതന്യ മഠത്തിന്റെ അടുത്തായിട്ട് മുരാരി ഗുപ്ത എന്ന് പറയുന്നത് ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ദാസനായിട്ടുള്ള ഹനുമാനാണ് മുരാരി ഗുപ്തയായിട്ട് അവതരിച്ചത്. ഒരിക്കല് മുരാരി ഗുപ്തയിൽ നിന്നും ശ്രീമദ് ഭാഗവതം കേൾക്കുമ്പോൾ വരാഹമൂർത്തിയുടെ ലീലകളെ കുറിച്ചിട്ടൊക്കെ കേൾക്കുകയും ചെയ്തപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു വരാഹമൂർത്തിയായിട്ട് ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് ഓടുകയുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ നരസിംഹ ഭഗവാനെ കുറിച്ചുള്ള ലീലകൾ കേട്ടപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു നരസിംഹ ഭഗവാനായിട്ട് മാറി. ചാന്ദകാസിയുടെ അടുത്ത് ശ്രീവാസ് പണ്ഡിറ്റിന്റെ വീട്ടിൽ പോയിട്ട് മൃദംഗമൊക്കെ പൊട്ടിച്ച അവസരത്തില് അന്ന് രാത്രിയില് ചാന്ദകാസിയുടെ വീട്ടില് ശ്രീ ചൈതന്യ മഹാപ്രഭു പോയിട്ട് നരസിംഹ ഭഗവാനായിട്ട് പോയിട്ട് ചാന്ദകാസിയുടെ നെഞ്ചിൽ കയറി ഇരുന്നിട്ട് കൈനഖങ്ങൾ വെച്ചിട്ട്, അല്ലെ, നിന്നെ ഞാൻ ആ മൃദംഗം പൊട്ടിച്ച പോലെ നിന്റെ മാറിടൻ ഞാൻ പിളർക്കും എന്ന് പറഞ്ഞിട്ട് നരസിംഹ ഭഗവാനായിട്ട് വന്നിട്ട് ആ നഖങ്ങള് ചെസ്റ്റില് അമർത്തുകയുണ്ട്, നെഞ്ചിൽ അമർത്തുകയുണ്ട്. അന്ന് രാത്രിയിൽ അദ്ദേഹം പേടിച്ചുറങ്ങില്ല. പിറ്റേ ദിവസം ശ്രീ ചൈതന്യ മഹാപ്രഭുവും മറ്റുള്ളവരൊക്കെ അതിൽ പ്രതിഷേധിച്ച് പന്തൊക്കെ ആയിട്ട് വന്നപ്പോഴേ അവിടെ പേടിച്ചു. അതുവരെ മൃദംഗമൊക്കെ പിടിച്ച് ഇനി ആരും സങ്കീർത്തനം ചെയ്യരുത് എന്ന് പറയുന്ന ചാന്ദകാസി പിറ്റേ ദിവസം സ്വകാര്യമായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ വിളിച്ചു കൊണ്ടുപോവുകയും, ചൈതന്യ മഹാപ്രഭു ഒറ്റയ്ക്ക് പോയില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്റെ കൂടെയുള്ളവർക്കും എല്ലാം കേൾക്കണം. ശ്രീ ചൈതന്യ മഹാപ്രഭുവും പാർഷദരൊക്കെ പോയിട്ട് അത് സംസാരിച്ചു. അവസാനം അതിനൊക്കെ മാപ്പ് പറഞ്ഞു. ഇനി എല്ലാവരും സങ്കീർത്തനം നടത്തിക്കൊള്ളാൻ, ഇനി സങ്കീർത്തനം ഭഗവാന്റെ നാമം ജപിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഞാൻ ശിക്ഷിക്കുമെന്ന് പിന്നീട് മാറ്റി പറയുകയുണ്ടായി. അതിനിടയിൽ വേറെ കുറെ കാര്യങ്ങളുണ്ട്. എന്താ പറയാ, ചൈതന്യ മഹാപ്രഭുവിനെ മയത്തിൽ കൊണ്ടുവരാൻ ഞാൻ നിന്റെ അങ്കിളായിട്ട് വരും, എന്റെ ഫ്രണ്ടാണ്, നിന്റെ
മൂത്തച്ഛൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ മയത്തിലാക്കുകയുണ്ടായി. അവസാനം സ്വകാര്യമായിട്ട് ശ്രീചൈതന്യ മഹാപ്രഭുവിനെ വിളിച്ചിട്ട് കാണിച്ചു. ഇന്നലെ രാത്രിയിൽ എൻ്റെ അടുത്തേക്ക് ഒരു സിംഹത്തിന്റെ മുഖവും മനുഷ്യന്റെ ശരീരവുമായിട്ടൊരു രൂപം വരികയും ഞാൻ ഉറങ്ങുന്ന സമയത്ത് എൻ്റെ നെഞ്ചിൽ കയറിയിരിക്കുകയും ഇത് കണ്ടോ, ഈ പാടുകൾ കണ്ടോ. അദ്ദേഹത്തിന്റെ കൈകൾ കൊണ്ട് ആ സിംഹത്തിന്റെ രൂപത്തിൽ, അദ്ദേഹത്തിന് നരസിംഹമാണെന്നൊന്നും അറിയില്ല, അതെ, ഭഗവാന്റെ അവതാരം, സിംഹത്തിന്റെ രൂപത്തിൽ വന്നിട്ടുള്ള അദ്ദേഹം എൻ്റെ നെഞ്ചില് നഖങ്ങൾ അമർത്തിക്കൊണ്ട് പറയുകയുണ്ടായി, ഞാൻ നിന്നെ മൃദംഗം പൊട്ടിച്ച പോലെ നിന്റെ മാറിടൻ ഞാൻ പിളർക്കുമെന്ന് പറയും. എന്നിട്ട് ആ നഖത്തിന്റെ പാടുകൾ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കാണിച്ചു കൊടുക്കും. അപ്പോ ആ ശ്രീ ചൈതന്യ മഹാപ്രഭു എന്താണ്? സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് സ്വയം ഇവിടെ അവതരിച്ചിട്ടുള്ളത്. ഒരു ഭക്തന്റെ രൂപത്തിൽ ഇവിടെ പ്രഭുപാദർ ഒരു ഭക്തന്റെ രൂപത്തിൽ അവതരിച്ചു. അതിനാൽ അദ്ദേഹം ഗോപ്യ അവതാരം, ചന്നാവതാരം എന്ന് വിളിക്കപ്പെടും. ഭഗവാൻ ആരൊക്കെ അറിയണമെന്ന് ആഗ്രഹിക്കുന്നുവോ അവർക്ക് മാത്രമേ ആ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തെ കുറിച്ച് എന്താണ് അത് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാം, അല്ലെ? ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ രാധാറാണിയുടെ ഭാവത്തിലാണ് ധരിച്ചിരിക്കുന്നത്. അത് അഭക്തന്മാർക്ക് അത് മനസ്സിലാവില്ല, അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു ചന്നാവതാരമായിട്ട്, ഗുപ്താവതാരമായിട്ട്, ഗോപ്യാവതാരമായിട്ട് രഹസ്യമാക്കി വെച്ചിരിക്കും. അപ്പൊ അതുകൊണ്ട് മറ്റുള്ള 3 യുഗങ്ങളിലും ഭഗവാൻ അവതരിച്ചു. അതിനെക്കുറിച്ചിട്ട് എല്ലാവർക്കും അറിയാം, അല്ലെ? എന്നാൽ ഈ അവതാരത്തെ കുറിച്ചിട്ട് കുറച്ചു പേർക്ക് മാത്രമേ. ഇപ്പൊ പലരും അതിനെ വിശ്വസിക്കില്ല. പല കാര്യങ്ങളും നേരത്തെയൊക്കെ മുന്നേ 18 ദിവസത്തേക്ക് ക്ലാസ് ഒക്കെ നടക്കുമ്പോൾ ചില സമ്പ്രദായത്തിലെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരെന്നിട്ട് അതിനെ തർക്കിക്കുകയുണ്ടായി. അത് ഒരു ഭക്തനാണ്, ഭഗവാനല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ പലരും അത് അംഗീകരിക്കില്ല. അതുകൊണ്ടാണ് അതിനെ രഹസ്യമാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ സാക്ഷാൽ ഭഗവാൻ തന്നെ പല രൂപത്തിലും ഭഗവാൻ, അല്ലെ? നമ്മൾ നേരത്തെ പഠിച്ചു, ഭഗവാനാണെങ്കിൽ വിശ്വരൂപം കാണിച്ചു നൽകും. അദ്വൈതാചാര്യർ പ്രാർത്ഥിച്ചിട്ടാണ് മഹാപ്രഭു അവതരിച്ചത്. അദ്വൈതാചാര്യർക്ക് വിശ്വരൂപം കാണിച്ചു കൊടുക്കുകയുണ്ടായി. സാർവഭൗമ ഭട്ടാചാര്യർക്ക് അദ്ദേഹത്തിന് ഷഡ്ഭുജ രൂപം കാണിച്ചു കൊടുക്കുകയുണ്ടായി. ഞാൻ തന്നെയാണ് കൃഷ്ണൻ, അതേ കൃഷ്ണൻ തന്നെയാണ് ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ട് വന്നത്, അതേ ഞാൻ തന്നെയാണ് ഇപ്പോഴേ മഹാപ്രഭുവായിട്ട് വന്നിട്ടുള്ളത് എന്ന് പല സ്ഥലങ്ങളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ലെ? ഒരു കയ്യിൽ അമ്പും വില്ലും, ഒരു കയ്യിൽ 2 കൈകളിൽ ഓടക്കുഴലും പിടിച്ചുകൊണ്ട്, മറ്റതില് ഓരോ കയ്യില് അമ്പും വില്ലും എടുത്തുകൊണ്ട്, മറ്റൊന്നില് കമണ്ഡലവും സന്യാസദണ്ഡും പിടിച്ചുകൊണ്ട് ഷഡ്ഭുജ രൂപം, ഭഗവാന്റെ 6 കൈകളുടെ രൂപം ഉണ്ട് നമ്മുടെ അമ്പലത്തിലൊക്കെ. അവിടെ ചുറ്റിലും വള്ളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രാമാനന്ദരായർക്ക് രാധാകൃഷ്ണനായിട്ട് ദർശനം നൽകിയിട്ടുണ്ടായി. ഇപ്പോ വിശ്വരൂപം കാണിക്കുന്നതും ഇതൊന്നും ഒരു സാധാരണ വ്യക്തിക്ക്, ഭഗവാന് മാത്രമേ അത് സാധിക്കുള്ളൂ. ഭഗവാന്റെ മറ്റ് അവതാരങ്ങൾക്ക് പോലും അത് സാധിക്കില്ല. അപ്പോ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചിരിക്കുന്നത്. അപ്പൊ ശാസ്ത്രങ്ങളിൽ പറയുന്നത് ഒരു നമ്മുടെ ബുക്സിൽ തന്നെ ഉണ്ട്. ഞാൻ നാളത്തെ ക്ലാസ്സിൽ കാണിക്കാം. പഴയ ആൾക്കാർക്കൊക്കെ അറിയാം, എന്നാൽ പുതിയ ആൾക്കാർക്കൊക്കെ അതൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പൊ ശാസ്ത്രങ്ങളിൽ പറയുന്നതാകുമ്പോൾ നമുക്ക് ആധികാരികമായിട്ടുള്ളത്. ഓ പിന്നീട് പറയുന്നത് ഭൗതിക ആസ്വാദനത്തിലുള്ള ഉപാധികൾ, ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളുടെ നിയന്താക്കൾ, ശരീരം, ശാശ്വതമായ കാലം, നിത്യാങ്കരം, ഇവയെല്ലാം അങ്ങയുടെ ഭൗതിക ശക്തിയുടെ സൃഷ്ടികളാണ്. പരിപൂർണമായ നിഗൂഢ യോഗ നിർവഹണത്തിലൂടെ ബുദ്ധി ഉറച്ചവർക്ക് ഇവയെല്ലാം അങ്ങയുടെ ബാഹ്യശക്തിയുടെ പ്രവർത്തന ഫലങ്ങളാണെന്ന് കാണാൻ കഴിയും. അവർക്ക് എല്ലാറ്റിന്റെയും പശ്ചാത്തലത്തിൽ പരമാത്മാവെന്ന നിലയിൽ അങ്ങയുടെ അതീന്ദ്രിയ രൂപവും ദർശിക്കുവാനാവും. ആകയാൽ അങ്ങേക്ക് ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ ആവർത്തിച്ച് അർപ്പിക്കുന്നു.
ഇതൊക്കെ ഭഗവാന്റെ തന്നെ ബാഹ്യശക്തിയുടെ പ്രവർത്തനങ്ങളാണ് ഈ ഭൗതിക പ്രപഞ്ചം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് സ്വതന്ത്രമായിട്ടുള്ളതല്ല, ഭഗവാന്റെ ആ ശക്തിയാൽ മാത്രമാണ്. അല്ലെ? പിന്നീട് 38ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, അല്ലയോ ഭഗവാനെ, അവിടുന്ന് ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടി സംഹാരങ്ങൾ ഇച്ഛിക്കുന്നില്ല. പക്ഷെ ബദ്ധാത്മാവുകൾക്ക് വേണ്ടി അവിടുന്ന് സ്വന്തം സൃഷ്ടി ശക്തിയാൽ ഈ കർമ്മങ്ങളൊക്കെയും അനുഷ്ഠിക്കുന്നു. ശരിക്കും ഒരു കാന്തിക കല്ലിന്റെ സ്വാധീനത്താൽ ഇരുമ്പ് കഷ്ണം ചലിക്കുന്നത് പോലെ അങ്ങ് ഭൗതിക ശക്തിക്ക് മേൽ കടാശിക്കുമ്പോൾ ജഡപദാർത്ഥങ്ങൾ ചലിക്കും. മനോഹരമായിട്ടുള്ള ഒരു ഉദാഹരണം അല്ലെ? എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെ? ചെറിയ കുട്ടികൾ വരെ ഉണ്ടാവും ഒരു കാന്തം എടുത്തിട്ട് അല്ലെ, അത് ചലിപ്പിക്കുന്നതിനനുസരിച്ചിട്ട് ഒരു ഇരുമ്പ് കഷ്ണം, എന്തെങ്കിലും ഒരു സൂചിയോ ബ്ലേഡോ, ഇതൊക്കെ അതിന്റെ പിന്നാലെ പോകുന്നുണ്ടാവും അല്ലെ. അത് ഏത് രീതിയിൽ ചലിപ്പിക്കുന്നോ അതിനനുസരിച്ചിട്ട് ചലിക്കുന്നുണ്ടാവും. അപ്പോ അതുപോലെ ഭഗവാൻ ഈ ഭൗതിക പ്രകൃതി സൃഷ്ടിച്ചുവെങ്കിലും ഭഗവാൻ അതിന്റെ അടിയിലല്ല. ഭഗവാൻ അതിൽ ഭൗതിക ശക്തിക്കും ഉപരിയായിട്ടുള്ളതാണ്. വിഡ്ഢികളായിട്ടുള്ള ആൾക്കാരാണ് ഭഗവാനും ഈ ഭൗതിക ശക്തിയുടെ സ്വാധീനത്തിന് കീഴിലാണെന്ന് മനസ്സിലാക്കുക. നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ, ത്രിഗുണങ്ങൾക്കും അതീതനായിട്ടുള്ളതാണ് ഭഗവാൻ. ജീവസത്തകൾക്ക് ക്ലേശങ്ങൾ അനുഭവിക്കുകയും ഗുരുക്കലാകപ്പെടുകയും ചെയ്യേണ്ടി വരുന്ന ഈ ഭൗതിക ലോകം പരമദൈവദൂഷനായ ഭഗവാൻ എന്തിനാണ് സൃഷ്ടിച്ചതെന്ന് ചില സമയങ്ങളിൽ ചോദ്യങ്ങൾ വരാറുണ്ട്. പ്രഭുപാദർ പറഞ്ഞു, പലപ്പോഴും അങ്ങനെ ചോദിക്കും അല്ലെ, എന്തിനാണ് നമുക്ക് ഇവിടെ കഷ്ടപ്പെടാനായിട്ട് ഭഗവാൻ ഇങ്ങനെ ഒരു ലോകം ഉണ്ടാക്കിയിട്ടുള്ളത്? പരമദൈവദൂഷനായ ഭഗവാൻ ജീവസത്തുക്കൾക്ക് മേൽ ക്ലേശങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ഇച്ഛയോടെ സൃഷ്ടിച്ചതല്ല ഭൗതിക ലോകമാണ്. പറയുന്നത് ഇത് ഭഗവാൻ നമ്മളെ ഇവിടെ ബുദ്ധിമുട്ടാക്കാൻ വേണ്ടിയിട്ട് സൃഷ്ടിച്ചതല്ല, നമ്മൾ ആഗ്രഹിച്ചു ഇങ്ങനെ ബുദ്ധിമുട്ടണം. ഇവിടെ കൊടുത്തിട്ടുള്ള ഉത്തരം, ബദ്ധാത്മാവുകൾ ഈ ഭൗതിക ലോകം ആസ്വദിക്കുവാൻ ആഗ്രഹിച്ചത് കൊണ്ട് മാത്രമാണ് പരമോന്നതമായ ഭഗവാൻ ഇത് സൃഷ്ടിച്ചത്. എല്ലാവരും ആധ്യാത്മിക ലോകത്തിലായിരുന്നു, എന്നാൽ ഭഗവാൻ ഇല്ലാതെ സന്തോഷിക്കുവാൻ ആഗ്രഹിച്ചു. കുട്ടികളൊക്കെ പറയും, ജഗന്നാഥനൊക്കെ എന്നോട് ചോദിക്കും, അച്ഛൻ എത്ര മണിക്കാ പോവാ? എന്തിനാണ്? ഓന് അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത വീട്ടിലെ കുട്ടികളോടൊക്കെ ആയിട്ട് കളിക്കാനായിട്ട്. അപ്പൊ എത്ര മണിക്കാണ് അച്ഛൻ പോവാ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ്? അത് കഴിഞ്ഞിട്ട് വേണം അവന് സ്വതന്ത്രമായിട്ട് പോയിട്ട് കളിക്കുവാനായിട്ട് അല്ലെ. അപ്പൊ നമ്മൾ അവിടെ ഉണ്ടാകുമ്പോൾ അച്ഛനമ്മ മാതാപിതാക്കള് നിയന്ത്രിക്കും അല്ലെ, അങ്ങ് പോകരുത്, ഇങ്ങ് പോയാൽ അത് ചെയ്യരുത്, ഇത് വേണം. അപ്പൊ അവർ ഫ്രീ ആയി. പിന്നെ അച്ഛനും അമ്മയും ഇല്ലെങ്കിൽ എന്താണ്, ഫ്രീ ആയി, എവിടെ പോയിട്ട് കളിക്കാം, എന്തൊക്കെ ചെയ്യാം അല്ലേ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചോദിച്ചു. അതേപോലെ നമ്മളൊക്കെ ഭഗവാന്റെ നിയന്ത്രണത്തിന് കീഴിൽ ഭഗവാന്റെ കീഴിൽ സേവനങ്ങൾ അനുഷ്ഠിച്ചതായിരുന്നു. എന്നാൽ നമ്മൾ ആഗ്രഹിച്ചു ഇതിനത്ര എന്താ പറയാ, ഇത് ശരിയില്ല, കുറച്ചുകൂടി നമുക്ക് സ്വാതന്ത്ര്യം വേണം എന്ന് ആഗ്രഹിച്ചു. അപ്പൊ ഭഗവാനില്ലാതെ സ്വതന്ത്രമായിട്ട് സന്തോഷിക്കുവാനായിട്ട് ആഗ്രഹിച്ചു. അതുകൊണ്ട് ഭഗവാൻ അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി. അതിനു വേണ്ടിയിട്ട് ഭഗവാൻ ഇല്ലാത്ത സന്തോഷം അല്ലെ, അതാണ് ഭഗവാൻ സൃഷ്ടിച്ചതാണ് ഈ ഭൗതിക ലോകം. അത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇങ്ങനെയുള്ള ജീവസത്തകൾക്ക് വേണ്ടിയിട്ട് ഭഗവാൻ ഇല്ലാതെ സന്തോഷിക്കണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ട് ഇവിടെ നമുക്ക് സന്തോഷിക്കുവാനായിട്ട് നൽകിയിട്ടുള്ളതാണ് ഈ ലോകം അല്ലെ. ഇതിന് ഭഗവത്ഗീതയിൽ ഭഗവാൻ ഒരു പേര് നൽകിയിരിക്കുന്നു, ദുഃഖാലയം അശാശ്വതം. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖാലയമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ സ്വതന്ത്രമായിട്ട് സന്തോഷിക്കാൻ വന്നു, എന്നാൽ യഥാർത്ഥമായിട്ടുള്ള സന്തോഷം ഇവിടെ ലഭിക്കില്ല. ഇതാണ്, ഇത് ദുഃഖാലയമാണ്, അശാശ്വതമായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാർ എന്താണ്, കൃഷ്ണാബോധം സ്വീകരിക്കുകയും ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയും ഈ ദുഃഖാലയത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകും. അപ്പോൾ എവിടെയാണോ ആദ്യം ഉണ്ടായിരുന്നത് അതേ ലോകത്തിലേക്ക്, യഥാർത്ഥ ഭവനത്തിലേക്ക് തിരിച്ചു പോവുകയും വേണ്ടത്. പ്രകൃതിയുടെ പ്രവർത്തനങ്ങൾ സ്വാഭാവികമായി നടക്കുന്നത് ഒരു കാന്തിക കല്ലിന്റെ സ്വാധീന ശക്തിയാൽ ഇരുമ്പ് കഷ്ണം അവിടേക്കും ഇവിടേക്കും ചലിക്കുന്നത് പോലെ ഭൗതിക ശക്തിക്കുമേൽ ഭഗവാൻ കടാശിക്കുന്നത് കൊണ്ട് മാത്രമാണ് അത് വിസ്മയകരങ്ങളായ രീതിയിൽ പ്രവർത്തിക്കുന്നത്. ഭൗതികവാദികളായ ശാസ്ത്രജ്ഞരും സാങ്കേതിക ശാസ്ത്രജ്ഞരെന്നും പറയപ്പെടുന്നവരും ഈശ്വരവിശ്വാസികളല്ലാത്തതിനാൽ ഭൗതിക പ്രകൃതി ആരുടെയും മേൽനോട്ടത്തിലല്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്ന് അവർ കരുതുന്നു. പക്ഷെ സത്യം അതല്ല. ഭൗതിക ലോകത്തിന്റെ സൃഷ്ടിയെ പറ്റി ചൈതന്യ ചരിതാമത്തിലും
വിശദീകരിച്ചിരിക്കുന്നു. ഭൗതിക പ്രകൃതി ശുഷ്കവും ജഡവുമാകിയാൽ അതിന് ഭൗതിക ലോകത്തിന്റെ കാരണവാനാകാനാവില്ല. ശുഷ്കവും ജഡവുമായ ഭൗതിക പ്രകൃതി തന്റെ ശക്തി നിറച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ അവിടുത്തെ കാരുണ്യം പ്രകടിപ്പിക്കുന്ന അപ്രകാരം കൃഷ്ണ ഭഗവാന്റെ ശക്തിയാൽ അഗ്നിയുടെ ഊർജ്ജത്താൽ ഇരുമ്പ് ചുട്ടു പഴുക്കുന്നത് പോലെ പ്രകൃതി സൃഷ്ടിയുടെ രണ്ടാമത്തെ കാരണം. അതിനാൽ കൃഷ്ണ ഭഗവാനാണ് പ്രപഞ്ച സൃഷ്ടിയുടെ മൂല കാരണം. ഒരാടിന്റെ കഴുത്തിലെ പാൽ ചുരത്താൻ കഴിവില്ലാത്ത മുലക്കണ്ണുകൾ പോലെയാണ് പ്രകൃതി. അപ്രകാരം പദാർത്ഥം സ്വതന്ത്രമായി ചലിക്കുന്നുവെന്ന് ഭൗതികശാസ്ത്രജ്ഞ തത്വചിന്തകരുടെയും വാദം അവരുടെ ഭാഗത്തു നിന്നുള്ള വലിയ തെറ്റാകുന്നുവെന്നും. ഒരു അഗ്നി കുണ്ടത്തില് അത് ഇരുമ്പ് വെച്ചിട്ട് ചൂടാക്കുമ്പോൾ എന്താണ് അത് ചുവന്നു വരുന്നു അല്ലെ, അഗ്നിയുടെ പോലെ തന്നെ അതായിട്ട് മാറുന്നു. അപ്പോ അതുപോലെ ഭഗവാന്റെ ശക്തി കൊണ്ടാണ് ഈ ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ചിട്ടുള്ളതും അത് പ്രവർത്തിക്കുന്നതും ഒക്കെ, അല്ലാതെ അത് സ്വതന്ത്രമായിട്ടുള്ളതല്ല എന്ന്. ഉദാഹരണം എന്താ പറയുന്നത്, ഒരു ആട്ടിന്റെ കഴുത്തിലുള്ള മുലക്കണ്ണുകൾ പോലെ പാൽ ചുരത്താൻ കഴിയാത്തതാണ് സ്വതന്ത്രമായിട്ട് പ്രകൃതിക്കൊന്നും തന്നെ കഴിയാൻ കഴിയുന്നത്. ഭഗവാന്റെ നിയന്ത്രണത്തിൽ, ഭഗവാന്റെ ശക്തിയുടെ നിയന്ത്രണത്തിൽ കീഴിലാണ്. അവസാനമായിട്ട് 39ാമത്തെ ശ്ലോകത്തില് ഭൂമിദേവി പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതാണ്. പ്രമത്യ ദൈത്യം പ്രതിപാരണം മൃതി യോമാം രസായ ജഗദാതിസൂകരഃ ൃതാഗ്രതം ശ്രീ നിരഗാതു ധന്യതഃ പ്രണതാസ്മിതം വിഭൂമിതി. എന്റെ ഭഗവാനെ, അവിടുന്ന് ഈ പ്രപഞ്ചത്തിലെ മൂലവരാഹമായി മഹാരാക്ഷസനായ ഹിരണ്യാക്ഷനുമായി യുദ്ധം ചെയ്ത് അവനെ വധിച്ചു. അനന്തരം അവിടുന്ന് ജലത്തിൽ ക്രീഡിക്കുന്ന ഒരു ആന ഒരു താമര പൂ പറിച്ചെടുക്കുന്ന ലാഘവത്തിൽ അവിടുത്തെ ദ്രംശങ്ങളുടെ അഗ്രത്താൽ എന്നെ ഭൂമിയെ ഗർഭോദക സമുദ്രത്തിൽ നിന്ന് ഉയർത്തി ഞാൻ അങ്ങയെ ശിരസ് കുനിച്ചു. ഭൂമിദേവി വരാഹമൂർത്തിക്ക് നാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. എന്നെ ചളിയിൽ നിന്നും ഗർഭോദക സമുദ്രത്തിൽ നിന്നും എടുത്തുയർത്തി അതിന്റെ അടിയിൽ നിന്നും എടുത്തുയർത്തുകയുണ്ടായി. അപ്പോ ഭൂമിദേവി എന്താണ് വരാഹമൂർത്തിയുടെ പത്നിയായിട്ടാണ് കണക്കാക്കുന്നത്. ആ വരാഹമൂർത്തിക്കും ഭൂമിദേവിക്കും ഉണ്ടായിട്ടുള്ള പുത്രനാണ് ഭൗമാസുരൻ. എന്തുകൊണ്ടാണ് ഭഗവാന്റെ പുത്രൻ അസുരനായിട്ട് പറയപ്പെടുന്നത് അല്ലെ, ഭൗമാസുരൻ എന്ന് പറയും. അപ്പൊ അത് പറയുന്നത് അസോസിയേഷൻ കൊണ്ടാണ്, അസുരന്മാരുമായിട്ടുള്ള അസോസിയേഷൻ കൊണ്ട് ഒരസുരനായിട്ട് മാറുകയുണ്ടായിരുന്നു. ഇപ്പൊ ഭഗവാന്റെ നോക്കണം, നമ്മൾ എത്രമാത്രം എന്താണ് പ്രധാനമാണ് അസോസിയേഷൻ. ഭഗവാന്റെ പുത്രനായിട്ട് പോലും എന്തായിത്തീർന്നു, അസുരനായിട്ട് മാറുന്നു, ഭൗമാസുരനായിട്ട്. പിന്നീട് അവസാനം ഭഗവാൻ തന്നെ വേണ്ടി വന്നു അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ. മേടിച്ചു. ഭൗമാസുരൻ 16,000-ഓളം രാജകുമാരികളെ തട്ടിക്കൊണ്ടുപോവുകയും തടവിലാക്കുകയും അല്ലെ, ഭഗവാൻ അസുരനെ വധിച്ചിട്ട് അവരൊക്കെ രാജ്ഞിമാരെയൊക്കെ സ്വതന്ത്രയാക്കുകയും അല്ലെ. എങ്കിലും അസുരൻ തട്ടിക്കൊണ്ടുപോയത് ആരും തന്നെ സ്വീകരിക്കുവാൻ തയ്യാറായി അല്ലെ. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ അവരൊക്കെ സ്വീകരിക്കുകയും ചെയ്യും. ഇപ്പോ ആ 16,000 പേരും പറയുന്നത് ദണ്ഡകാരണ്യ വനത്തിൽ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അസോസിയേഷൻ ആഗ്രഹിച്ചുകൊണ്ട് ശ്രീരാമചന്ദ്ര ഭഗവാന്റെ കൂടെ ചേരാനായിട്ട് വന്നവരാണ്. നമ്മൾ നേരത്തെ എടുക്കുന്ന ഭാഗങ്ങളിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കാണ് ഭഗവാൻ പിന്നീട് ആ ദ്വാപരയുഗത്തിലെ ലീലയിൽ ഭഗവാന്റെ കൂടെ ചേരാനായിട്ട് അവസരം. ഇപ്പൊ വൃന്ദാവനത്തിലെ വരാഹമൂർത്തി ഭൂമിദേവിയെ എടുത്തിട്ട് വിശ്രമിച്ചിട്ടുള്ള സ്ഥലമുണ്ട്, വരാഹഘട്ട്, വിശ്രം ഘട്ട് എന്ന് പറഞ്ഞു. ഒരു ഭൂമിയെ എടുത്തിട്ട് വിശ്രമിക്കുവാൻ എന്ത് തന്നെയായാലും ഒരു ഭൂമിയിലുള്ള ഒരു സ്ഥലത്ത് സാധിക്കില്ല അല്ലെ. ഭൂമി എവിടെയുള്ള വരാഹമൂർത്തിയുടെ ഏറ്റമേ. അപ്പൊ ആ വരാഹമൂർത്തി സമുദ്രത്തിന്റെ അടിയിൽ നിന്നും ഭൂമിദേവി എടുത്തിട്ട് വന്നിട്ട് എവിടെയാണ്, ഭൂമിയിൽ വിശ്രമിച്ചു. ഭൂമിയിൽ എന്തായാലും വിശ്രമിക്കാൻ കഴിയില്ല അല്ലെ, ഭൂമി. അപ്പൊ എവിടെയാണ്, വൃന്ദാവനത്തിൽ വിശ്രമിച്ചു. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, വൃന്ദാവനം ഈ ഭൗതിക ലോകത്തിലുള്ള ഒരു സ്ഥലമല്ല, യുപിയിലുള്ള ഒരു സ്ഥലമല്ല. നമ്മുടെ ഭൗതിക
ആയിട്ടുള്ള കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ അതൊരു യുപിയുടെ സ്ഥലമാണ്. അങ്ങനെ കരുതുന്നത് പോലും ധാമാപരാധാണ്. എന്താണ്? ഗോലോക വൃന്ദാവനത്തിന്റെ തനിപ്പകർപ്പാണ് ഇവിടെ ഭൗമ വൃന്ദാവനം എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഭഗവാൻ ലീലകൾ ചെയ്യാനായിട്ട് ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളതാണ്. ഇത് ഭൂമിയിലുള്ള സ്ഥലമല്ല. അതാണ് വ്യത്യസ്തം. വേറെ ഇവിടെ പോയാലും നമ്മൾ പറയുന്ന ഭക്തി സേവനങ്ങൾക്ക് 1000 മടങ്ങ് ഫലം ലഭിക്കും. എന്നാൽ ഭൂമിയിലുള്ള വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ പോയി ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ ലഭിക്കുന്നില്ല. അല്ലെ? എന്തുകൊണ്ടാണ്? വൃന്ദാവനം ഭൂമിയിലുള്ള സ്ഥലമല്ല, അത് ഗോലോക വൃന്ദാവനത്തിന്റെ തനി പകർപ്പാണ്. ഭഗവാൻ ഇവിടെ ലീലകൾ ചെയ്യാനായിട്ട് വന്നിട്ടുള്ളതാണ്. ഇവിടേക്ക് അത് വിസ്തരിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ പോയിട്ട് വരാഹമൂർത്തി വിശ്രമിക്കുകയുണ്ടായി. വരാഹഘട്ടിൽ, വിശ്രമഘട്ടിൽ. അപ്പോഴും വൃന്ദാവനത്തിൽ ആ സ്ഥലം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंद हरे कृष्ण. അപ്പൊ ഇതിന്റെ തുടർച്ചയായിട്ട് കുറച്ച് ഭാഗങ്ങളാണ് അടുത്ത അധ്യായത്തിൽ വരുന്നുണ്ട്. അടുത്ത അധ്യായത്തിൽ ജംബുദ്വീപിലെ ദ്വീപുകളെ കുറിച്ചിട്ടൊക്കെയാണ്, ജംബുദ്വീപിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് വിശദീകരിക്കുന്നത്. ഇനി അടുത്തതിൽ കിംപുരുഷ വർഷത്തെ കുറിച്ചും അതിൽ രാമചന്ദ്ര ഭഗവാന്റെ അവതാരത്തെ കുറിച്ചിട്ടും ഹനുമാൻ രാമചന്ദ്ര ഭഗവാനെ ആരാധിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ വിശദമാക്കും. ഓക്കെ, അതൊക്കെ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंद हरे कृष्ण. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमः. आनंदपुरी वैष्णव की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंद हरे कृष्ण. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യെത്താം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.